ഏവർക്കും സ്നേഹവന്ദനം. അമരപുരം PRDS-UP സ്കൂൾ സംരക്ഷണം ചെയ്തു വരുന്ന വാരാന്ത്യ സ്കൂൾ വാർത്തകൾ പുതിയ അധ്യയന വർഷത്തിൽ പുനരാരംഭിക്കുകയാണ്. കോവിഡ് കാലത്തിന് ശേഷം സാധാരണ നിലയിലായ ഈ അക്കാദമിക വർഷത്തിൽ വിദ്യാലയത്തിലെ പഠനേതര പ്രവർത്തനങ്ങളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും കർമ്മോത്സുകരായി മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന വിദ്യാലയ പ്രവർത്തനങ്ങൾ കോർത്തിണക്കി അവതരിപ്പിക്കുന്ന വാരാന്ത്യ സ്കൂൾ വാർത്തകളും അനിവാര്യമായിരിക്കുകയാണ്. മനസ്സിന് നന്മകൾ മാനവ നന്മയ്ക്കായി പരിണമിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാരാന്ത്യ സ്കൂൾ വാർത്തകൾ ആരംഭിക്കുന്നു. ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ആതിര ജയകുമാർ. പ്രധാന വാർത്തകൾ. പ്രതീക്ഷകളുടെ തിരി തെളിയിച്ച് പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുമായി ജൂൺ 5 പരിസ്ഥിതി ദിനം ആചരിച്ചു. ഹരിതകർമ്മ സേന പ്രവർത്തക ജഗദമ്മ ചേച്ചിയെ ആദരിച്ച് നല്ല പാഠം പ്രവർത്തകർ. പുസ്തകങ്ങളുടെയും വായനയുടെയും പ്രാധാന്യം വിളിച്ചോതി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ വായനാ മാസാചരണ പരിപാടികൾ. ലഹരി വസ്തുക്കളുടെ അപകടങ്ങൾ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി ചങ്ങനാശ്ശേരി എക്സൈസ് ഉദ്യോഗസ്ഥർ. സ്കൂൾ PTA പുതിയ ഭാരവാഹികൾ. രജികുമാർ പുതിയ PTA പ്രസിഡന്റ്. അധ്യാപകരുടെ ഒത്തൊരുമിച്ചുള്ള കരുതലിൽ പ്രീ പ്രൈമറി ക്ലാസ് നവീകരണം നടത്തി. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ധോനി കലേഷ്, അതുൽ കൃഷ്ണ അനിൽ എന്നിവർ സ്കൂൾ ലീഡർമാർ. വാർത്തകൾ വിശദമായി. 2022-23 അധ്യയന വർഷത്തെ വരവേറ്റുകൊണ്ട് പ്രവേശനോത്സവം ജൂൺ 1 ബുധനാഴ്ച നടന്നു. ഏതാണ്ട് 2 വർഷത്തെ കോവിഡ് വ്യാപനം മൂലം മരവിച്ചുപോയ വിദ്യാലയ വിദ്യാഭ്യാസമാണ് പൂർണ്ണതോതിൽ പ്രവേശനോത്സവത്തോടെ തുടക്കമായത്. മെയ് 27 ചേർന്ന SRG യോഗ തീരുമാനമനുസരിച്ച് പ്രവേശനോത്സവം മുന്നൊരുക്കങ്ങൾ നടത്തി. വിദ്യാലയവും ക്ലാസുകളും പുത്തൻ കൂട്ടുകാരെ വരവേൽക്കാൻ ഒരുക്കി നിർത്തി. ഓൺലൈൻ ക്ലാസ് PTA ചേർന്ന് രക്ഷിതാക്കൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ജൂൺ 1 രാവിലെ ശ്രീകുമാര ഗുരുദേവ സന്നിധിയിൽ പ്രാർത്ഥനകൾ അർപ്പിച്ച് രാവിലെ 9:45 HM സുജ ടീച്ചർ പതാക ഉയർത്തി. 10 സ്കൂൾ ഹാളിൽ പ്രവേശനോത്സവ സമ്മേളനം ആരംഭിച്ചു. PTA പ്രസിഡന്റ് ശാന്തകുമാർ CS അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ Y സദാശിവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. HM സുജ ടീച്ചർ സ്വാഗതം പറഞ്ഞു. സമ്മേളന ആരംഭത്തിൽ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രവേശനോത്സവ ഗാനം കേൾപ്പിച്ചു. സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളായ ബിനു PT, താഴാമ്പു അനിൽകുമാർ, സീനിയർ അസിസ്റ്റന്റ് MK ജയകുമാർ, PRD സമര ദിവ്യമാത ശാഖ സെക്രട്ടറി രഘുനാഥ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി KG പ്രീത നന്ദിയും പറഞ്ഞു. പുതിയ അധ്യയന വർഷം അറിവിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആയിരിക്കട്ടെ എന്ന് ഏവരും ആശംസിച്ചു. സമ്മേളനത്തിന് ശേഷം സജിൻ ടീച്ചർ തയ്യാറാക്കിയ കുട്ടികളുടെ സംഘനൃത്തം അരങ്ങേറി. കൂട്ടം കൂട്ടമായി ചില വിദ്യാർത്ഥികൾ വേദിയിൽ വന്ന് നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചു. ഗാനാവതരണവും ഉണ്ടായിരുന്നു. തുടർന്ന് പായസ വിതരണത്തോടെ പ്രവേശനോത്സവ പരിപാടികൾ സമാപിച്ചു. അക്ഷരത്തൊപ്പി അണിയിച്ച് കുട്ടികളെ സ്വീകരിച്ചു. ഹരിതകർമ്മ സേന പ്രവർത്തക ജഗദമ്മ ചേച്ചിയെ ആദരിച്ച് നല്ല പാഠം പ്രവർത്തകർ പരിസ്ഥിതി ദിനം ആചരിച്ചു. പ്ലാസ്റ്റിക് വിരുദ്ധ പ്രതിജ്ഞയെടുത്തും വൃക്ഷത്തൈകൾ നട്ടും പരിസ്ഥിതി ദിനം നല്ല പാഠം പ്രവർത്തകർ അവിസ്മരണീയമാക്കി. തൃക്കുടിത്താനം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ എല്ലാ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം കൃത്യമായും ശേഖരിക്കുന്ന ജഗദമ്മ സുരേന്ദ്രൻ സേവനത്തോടൊപ്പം നിത്യജീവിതത്തിലെ വക കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് പഞ്ചായത്തിനെ ഏൽപ്പിച്ച് പരിസ്ഥിതി സന്തുലനത്തിന് തൻ്റെതായ പങ്ക് നിർവഹിക്കുന്ന നാടിൻ്റെ പ്രിയങ്കരി ജഗദമ്മ ചേച്ചിയെ പരിസ്ഥിതി ദിനത്തിൽ പൊന്നാട അണിയിച്ചാണ് പ്രവർത്തകർ ആദരവ് നൽകിയത്. സ്കൂളിൽ ചേർന്ന പ്രത്യേക അസംബ്ലിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനു PT, താഴാമ്പു അനിൽകുമാർ, മുൻ PTA പ്രസിഡന്റ് ശാന്തകുമാർ CS, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് രവീന്ദ്രനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. നല്ല പാഠം കോർഡിനേറ്റർമാരായ HM സുജാസി ശേഖർ, KK വിജയകുമാർ എന്നിവർ നേതൃത്വം നൽകി. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് വിശദീകരിച്ചു. സ്കൂൾ ക്യാമ്പസിൽ വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. 2022-23 അധ്യയന വർഷത്തെ PTA കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടത്തി. പ്രസിഡന്റായി P രജികുമാറിനെയും വൈസ് പ്രസിഡന്റായി AK രാജീവ് കുമാറിനെയും തെരഞ്ഞെടുത്തു. R സുഷമയാണ് PTA സെക്രട്ടറി. MPTA പ്രസിഡന്റായി KN അംബികയെ തെരഞ്ഞെടുത്തു. ആർദ്ര, അശ്വതി, KG പ്രീത, രാധാമണി CT, സജിനി ചന്ദ്രൻ, ജൂലി
MK ജയകുമാർ, VC സന്തോഷ് കുമാർ, സുനീഷ് കുമാർ, CN സുനിൽകുമാർ എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. ഹെഡ് മിസ്റ്റർ സുജാസി ശേഖറും നേതൃനിരയിലുണ്ട്. PTA കമ്മിറ്റി ചുമതലയേറ്റു പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജൂൺ 20 വായനാ മാസാചരണത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം സിനിമാ താരം ജയശങ്കർ കാരിമുട്ടം നിർവഹിച്ചു. ലൈബ്രറി ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും വായനാക്കുറിപ്പുകൾ ശേഖരിക്കുകയും ചെയ്തു. പദകേളി, അക്ഷരകേളി തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ച് വിജയികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. ഈ താമര ഇത് 1ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ താമര ഇവിടെ വരച്ചിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തരുന്ന ചിത്രം നിങ്ങളിവിടെ വരച്ചിട്ട് അതെന്താണെന്നുള്ള ഹെഡിങ് അതിൻ്റെ പേരും കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്, നിങ്ങൾ 4ാം ക്ലാസ് അല്ലേ, അപ്പോൾ ആ 4ാം ക്ലാസ്സിൻ്റെ നിലവാരത്തിന് പറ്റുന്നതായ ഒരു 5 വാചകം നിങ്ങൾ തനിയെ എഴുതണം. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ 1 മാസം നീണ്ടുനിന്ന വായനാ മാസാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയും ലൈബ്രറി ക്ലബ്ബും ചേർന്ന് അക്ഷരപന്ത എന്ന പേരിൽ പുസ്തക പ്രദർശനം നടത്തി. വായനാദിന പ്രതിജ്ഞ, കുട്ടിക്കവിയരങ്ങ്, കവിതാ പാരായണ മത്സരം, വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം, ക്വിസ് മത്സരം തുടങ്ങിയ പരിപാടികളും അക്ഷരലോകത്തെ പുതിയ അനുഭവങ്ങൾ ഒരുക്കാൻ സഹായകമായി. വായനയുടെയും എഴുത്തിൻ്റെയും മേഖലകളിൽ പുതിയ അനുഭവങ്ങൾ ഒരുക്കുന്നതിന് വാരാചരണം കൊണ്ട് സാധിച്ചു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, MG സർവകലാശാല സംസ്കാരയുടെ സഹകരണത്തോടെ നടത്തിയ വായനാ മത്സരത്തിലും കാവ്യാലാപനത്തിലും 6ാം ക്ലാസ് വിദ്യാർത്ഥിനി കാർത്തിക രാജേന്ദ്രൻ 2ാം സ്ഥാനം നേടി. മെയ് 24 മുതൽ 27 വരെ സർവകലാശാല ക്യാമ്പസിലാണ് കുട്ടികൾക്കായി അക്ഷരനിറവ് 2022 എന്ന പേരിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വകയായിട്ടൊരു കവിതാലാപന മത്സരം അല്ലേ, വായനാ മത്സരം നടത്തിയിരുന്നു. അതിൽ കിട്ടിയ സമ്മാനം നമ്മുടെ സ്കൂൾ ലൈബ്രറിയിലേക്ക്, ഒരു സമ്മാനം സ്കൂൾ ലൈബ്രറിയിലേക്ക് സമ്മാനിക്കുകയാണ്. സ്കൂളിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ വിദ്യാലയത്തിന്റെ വകയായി കാർത്തികയ്ക്ക് അനുമോദനവും നൽകി. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചങ്ങനാശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ അൽഫോൺസ് ജേക്കബ് ക്ലാസ് നയിച്ചു. കാരണം അതിനിടയിൽ ഗ്യാപ്പുകളില്ല, അറകളില്ല. പക്ഷെ സ്പോഞ്ച് നിറയെ അറകളാണ്. അതുകൊണ്ടാണ് ആ സ്പോഞ്ച് നമ്മൾ വെള്ളത്തിലോട്ടിട്ട് കഴിയുമ്പോൾ വെള്ളത്തെ അത് വലിച്ചെടുക്കും. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ശ്വാസകോശം. അത് നിറയെ അറകളാണ്, കോടിക്കണക്കിന് അറകൾ നിറഞ്ഞതാണ് നമ്മുടെ ശ്വാസകോശം. ആ അറകളിലേക്കാണ് നമ്മൾ വലിക്കുന്ന പുക ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുന്നത് കാണിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മാരകമായ രോഗങ്ങൾക്കും സാമൂഹിക പ്രശ്നങ്ങൾക്കും ഇടയാക്കുമെന്നും അദ്ദേഹം കുട്ടികളോട് വിശദീകരിച്ചു. ലഹരി വസ്തുക്കളുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ചു. PTA വൈസ് പ്രസിഡന്റ് രാജീവ് അമര പങ്കെടുത്തു. അധ്യാപകരായ രാധാമണി CT സ്വാഗതവും KK വിജയകുമാർ കൃതജ്ഞതയും പറഞ്ഞു. ചുറ്റുപാടുകളെ ജാഗ്രതയോടെ നേരിടാൻ പരിശീലനവുമായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. നമ്മുടെ ചുറ്റുപാടും പതിയിരിക്കുന്ന അപകടങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെടുന്നതിനും മറ്റുള്ളവരെ രക്ഷിക്കുന്നതിനും സുരക്ഷയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകി ചങ്ങനാശ്ശേരി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് കുട്ടികൾക്ക് ആത്മവിശ്വാസത്തിന്റെ കൂട്ടുകാരായി. അടുക്കളയിൽ തുടങ്ങി പൊതുവഴിയിലും വിദ്യാലയത്തിലും സംഭവിക്കുന്ന അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് വിശദീകരിച്ചത് കുട്ടികൾക്ക് പുതിയ അനുഭവമായി. വെള്ളത്തിൽ കൂടെയുള്ള ദുരന്തങ്ങൾ കൂടി വരുന്ന പശ്ചാത്തലത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട സുരക്ഷാ മാർഗങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തി. കൃത്രിമ ശ്വാസം നൽകുന്നതിലും പരിശീലനം നൽകി. ഓരോ അശ്രദ്ധയും ഓരോ ജീവനാണ് അപകടപ്പെടുത്തുന്നതെന്നും നമ്മുടെ അവസരോചിതമായ ഇടപെടലും മനസാന്നിധ്യവും ദുരന്തമുഖങ്ങളിൽ അനിവാര്യമാണെന്നും കുട്ടികളെ ബോധ്യപ്പെടുത്താനും പരിശീലനത്തിന് സാധിച്ചു. അമരപുരം PRDS UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി പരിശീലനം നൽകുകയായിരുന്നു ഉദ്യോഗസ്ഥർ. ഫയർ ആൻഡ് റെസ്ക്യൂസ് ചങ്ങനാശ്ശേരി സ്റ്റേഷൻ ഓഫീസർ സജിമോൻ T. ജോസഫാണ് കുട്ടികൾക്ക് രസകരമായി പരിശീലനം നൽകിയത്.
സ്കൂൾ പ്രധാന അധ്യാപിക സുജാസി ശേഖർ, സുരക്ഷാ ക്ലബ് കോർഡിനേറ്റർ രാധാമണി സിറ്റി, ലിനി കുര്യൻ എന്നിവർ നേതൃത്വം നൽകി. ഫയർ ഓഫീസർ വിനോദ്, PTA വൈസ് പ്രസിഡന്റ് രാജീവ് അമര, അധ്യാപകനായ KK വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാതൃകാപരമായി നടത്തി. പുതിയ അധ്യയന വർഷത്തെ ക്ലാസ് ലീഡർമാരെയും സ്കൂൾ ലീഡറുടെയും തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രീതിയിൽ ജൂൺ 13 നടത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തിലെ ജനാധിപത്യ പ്രക്രിയ കുട്ടികളിലും അനുഭവവേദ്യമാകുന്ന തരത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയത്. ക്ലാസ് തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ലീഡർമാർ ചേർന്ന് സ്കൂൾ ലീഡർമാരെ തിരഞ്ഞെടുത്തു. ഫസ്റ്റ് ലീഡറായി ധ്വനി കലേഷിനെയും സെക്കൻഡ് ലീഡറായി അതിൽ കൃഷ്ണാനിനെയും തിരഞ്ഞെടുത്തു. ഇനി നല്ല പാഠങ്ങൾ. പ്രീ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് അമരപുരം PRDS UP സ്കൂൾ അധ്യാപകരായ KK വിജയകുമാറും CT രാധാമണിയും ചേർന്ന് 10 ഡെസ്കുകൾ സംഭാവന ചെയ്തു. അധ്യാപകരായ MK ജയകുമാറും CN സുനിൽകുമാറും ചേർന്ന് 2 കളി സൈക്കിളുകൾ നൽകി. അധ്യാപിക ഏലിയമ്മ മാത്യു അക്ഷരങ്ങളും അക്കങ്ങളും ഉൾപ്പെടുന്ന വിവിധ പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. അധ്യാപിക സജിനി ചന്ദ്രൻ ഒരു പെഡസ്റ്റൽ ഫാൻ സമർപ്പിച്ചു. പ്രധാന അധ്യാപിക സുജാസി ശേഖറിന്റെ വകയായി അലങ്കാരവേലിയും ബാത്റൂമിൽ പോകുമ്പോൾ കുട്ടികൾ നനയാതിരിക്കുവാനുള്ള ഡ്രസ് വർക്കുകളും നിർമ്മിച്ചു നൽകി. ജൂൺ ജൂലൈ മാസങ്ങളിൽ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. ജൂൺ 15 കുട്ടികൾ ലോക വയോജന ചൂഷണ വിരുദ്ധ ദിന പ്രതിജ്ഞയെടുത്തു. ബാലവേല വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ബാലവേല ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ബോധവൽക്കരണം നടത്തി. കുട്ടികൾക്ക് ക്വിസ് പരിശീലനവും നൽകി. ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? സെക്കൻഡായിട്ടോ മിനിറ്റായിട്ടോ എഴുതാം. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. LP വിഭാഗത്തിൽ അർച്ചിത അനിൽകുമാർ 1ാം സ്ഥാനവും ഹർഷ ഹരികുമാർ 2ാം സ്ഥാനവും അഭിജിത്ത് MR 3ാം സ്ഥാനവും നേടി. UP വിഭാഗത്തിൽ ആദിത്യൻ VS 1ാം സ്ഥാനവും ധ്വനി കലേഷ് 2ാം സ്ഥാനവും അമൃതവർഷിണി 3ാം സ്ഥാനവും നേടി. ജൂൺ 5 മുതൽ 13 വരെ പരിസ്ഥിതി ദിനാചരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രീൻ വാലി നേച്ചർ ക്ലബിന്റെ 2022-23 അധ്യയന വർഷത്തെ അംഗങ്ങളെ ജൂൺ 3 തെരഞ്ഞെടുത്തു. വൃക്ഷത്തൈ നടീൽ ബോധവൽക്കരണ പ്രവർത്തനം, പ്രത്യേക അസംബ്ലി, ചിത്രരചന, ക്വിസ്, പ്രസംഗം തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. എല്ലാ ബുധനാഴ്ചയും അവസാന പീരീഡ് നേച്ചർ ക്ലബ്ബ് ക്ലാസുകളും പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ജൈവ വൈവിധ്യ ഉദ്യാന വിപുലീകരണ പ്രവർത്തനങ്ങൾ, ശലഭോദ്യാന നിർമ്മാണം എന്നിവ ആരംഭിച്ചു. ഭക്ഷ്യസുരക്ഷയിലും പ്രകൃതിയുടെ നിലനിൽപ്പിലും ശലഭങ്ങൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് സീനിയർ അസിസ്റ്റന്റ് MK ജയകുമാർ കുട്ടികളോട് വിശദീകരിച്ചു. ശലഭങ്ങൾക്കും അവയുടെ ലാർവകൾക്കും ഭക്ഷണം നൽകുന്ന തരത്തിലുള്ള സസ്യങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. നേച്ചർ ക്ലബ്ബ് നടത്തുന്ന പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ പ്രകൃതി സ്നേഹവും നിലനിൽപ്പിനുള്ള ജീവിത രീതികളും പകർന്നു നൽകുന്നവയാണ്. ആരോഗ്യ പരിപാലനത്തിന് പാരമ്പര്യ മാതൃക പരിചയപ്പെടുത്തി യോഗാ ദിനം ആചരിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് അമരപുരം PRDS UP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി യോഗാ പരിശീലനം നൽകിയത്. രണ്ട് കൈകളുടെയും നടുവിലേക്ക് എടുത്തു വെക്കാം. അശ്വസന്തനാസനം തന്നെയാണ്. രണ്ട് കൈകളുടെയും നടുക്കിലേക്ക് കൊണ്ടുവെക്കാൻ ശ്രദ്ധിക്കുക. തല മുകളിലേക്കാണ്. ആദ്യം ചെയ്ത കാര്യം തന്നെയാണ്. അടുത്ത കാലം എടുത്തു വെക്കാം. ഇപ്പോൾ നമ്മൾ പാദഹസ്താസനത്തിലേക്ക് വന്നു. പറ്റുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം?
കരിയർ അസിസ്റ്റന്റ് MK ജയകുമാർ യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി യോഗയും ആരോഗ്യം എന്ന വിഷയത്തെ അധികരിച്ച് ക്വിസ് മത്സരവും നടത്തി. അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് അമരപുരം PRVS UP സ്കൂളിലും യോഗയുടെ അടിസ്ഥാന പാഠങ്ങളും സൂര്യ നമസ്കാരവും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയുണ്ടായി. അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നല്ല മനസ്സുള്ള, മാനസിക ആരോഗ്യമുള്ള, ശാരീരിക ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് അത് പരിശീലിപ്പിച്ചത്. ലോകത്തിന്റെ വളർച്ചയിൽ വിജ്ഞാനവും പുസ്തകങ്ങളും വഹിച്ച പങ്ക് നിർണായകമാണെന്ന് നമുക്കറിയാം. മലയാളികളെ വായനയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച ലൈബ്രറി സംസ്കാരത്തിന്റെ ഉപജ്ഞാതാവാണ് PN പണിക്കർ. ആധുനിക കാലത്തിന്റെ ഡിജിറ്റൽ മുന്നേറ്റത്തിൽ വായനയുടെ പ്രാധാന്യം തരിമ്പും കുറയാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാരാന്ത്യ സ്കൂൾ വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ അധ്യയന വർഷത്തിൽ അക്ഷര മീഡിയാസ് കൂടുതൽ സ്കൂൾ വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തും. പ്രേക്ഷകരുടെ പിന്തുണയുണ്ടാവണം. ഏവർക്കും ഗുരുദേവ നാമത്തിൽ സ്നേഹവന്ദനം.